ഹായ് ഹലോ. ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ വളരെ ആഗ്രഹത്തോടും കൂടിയാണ് ഞാൻ പോയത്. എല്ലാ ദിവസവും വീഡിയോ എടുക്കണം, എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണം, നല്ല രീതിയിലെല്ലാം ചെയ്യണമെന്ന്. പക്ഷേ അൺഎക്സ്പെക്റ്റ്ലി ഒന്നും നടക്കാൻ പറ്റിയില്ല. കൂട്ടുകാരെ കണ്ടപ്പോൾ വീഡിയോ എടുക്കുന്നതും മറന്നു, ഫോൺ കയ്യിലുള്ളതും മറന്നു, എല്ലാം മറന്നു. ചാങ്കി എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കയറിയപ്പോൾ പോലും ഞാൻ വിചാരിച്ചില്ല ഇപ്രാവശ്യം എൻ്റെ യാത്രകളെല്ലാം അടിപൊളിയായിരിക്കുന്നു. നാട്ടിലുള്ള ഫ്രണ്ട്സിൽ ഞങ്ങൾ 5 പേര് ഏറ്റവും അടുത്ത കൂട്ടുകാർ, പിന്നെ അതിലൊരാളുടെ കല്യാണം കൂടെയാണ്. അതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിൽ പോയതാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഇറങ്ങിയിട്ട് എൻ്റെ ഫാമിലിയെ കണ്ടു, ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇതാ എൻ്റെ കുഞ്ഞ്, ഇവനുമായിട്ട് കുറേ കളിച്ചിട്ട് ആദ്യം തന്നെ രാത്രി സമയം നോക്കാതെ എൻ്റെ കൂട്ടുകാരെ കാണാൻ പോയത്. കാരണം രാവിലെ തന്നെ ഞങ്ങളൊരു ക്യാമ്പ് യൂത്തിന് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ എല്ലാവരെയും എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. സോ അവരെയൊക്കെ കണ്ടു. വെയിലോ മഴയോ